ഹായ് കൂട്ടുകാരെ, മാളേക്കം ബ്ലോഗിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന സ്ഥലം ഇസ്രായേലിലെ ആദ്യത്തെ അർബൻ നാച്ചുറൽ പാർക്കാണ്. ഇതിൻ്റെ പേര് ഗസൽ വാലി എന്നാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ജെറുസലേമിലാണ്. ജെറുസലേമിൽ കറക്റ്റ് പറയുകയാണെങ്കിൽ ഗിവത്ത് മൊർദെഖായിക്കും ഹോളിലാൻഡിൻ്റെയും നടുക്കായിട്ട് വരും. ഈ ഗസൽ വാലി മുൻപ് അറിയപ്പെട്ടിരുന്നത് പ്രി ഹാർ വാലി എന്നാണ്. ഇത് ഏകദേശം 64.5 ഏക്കർ ഉണ്ട്. ഇത് ജെറുസലേമിൻ്റെ ഒരു ഹൃദയഭാഗത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ധാരാളം ദേശാടന പക്ഷികൾ, ഇവിടുത്തെ സാധാരണ പക്ഷികൾ, അതുപോലെ തന്നെ മാനുകൾ, അങ്ങനെ ഒത്തിരി ജീവജാലങ്ങളുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ്. കുളങ്ങൾ, അങ്ങനെ ഏകദേശം 170 തരം പക്ഷികളിവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ 100 ഇവിടെയുള്ള പക്ഷികളും 70 ദേശാടന പക്ഷികളും ഈ പാർക്കിൽ കാണപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ വംശനാശ ഭീഷണി നേരിടുന്ന ഗസലുകൾ, അതായത് മാനുകൾ, ഏഷ്യയിലും ആഫ്രിക്കയിലും കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം മാനുകളാണിത്. അത് ഒരുപാടുണ്ട്. അതുപോലെ തന്നെ 500-ലധികം ഇന്ന് സസ്യജാലങ്ങളുണ്ട്. ഇവർ പറയപ്പെടുന്ന 2-ാം നൂറ്റാണ്ടിന് മുമ്പ് ജെറുസലേം പർവ്വതങ്ങളിൽ നിലനിന്നിരുന്ന യഥാർത്ഥ ഒറിജിനൽ സസ്യജാലങ്ങൾ ഇവിടെ പുനർനിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ഇവർ. അതിൽ കുറച്ചൊക്കെ അവർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്, ബാക്കി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പക്ഷികളുണ്ട്, ധാരാളം പക്ഷികളുണ്ട്, നീർക്കോഴികളുണ്ട്. നീർക്കോഴി അതുപോലെ വളരെ ഭംഗിയായിട്ട് അവരിത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് SPNI, സൊസൈറ്റി ഫോർ ദി പ്രൊട്ടക്ഷൻ ഓഫ് നാച്ചർ ഇൻ ഇസ്രായേലിൻ്റെ അണ്ടറിലാണ് ഇത് വരുന്നത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കെട്ടിടം പണിയാനൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അത് ഈ സംഘടന കോടതിയിൽ പോയി 21 വർഷത്തെ നിയമപോരാട്ടത്തിനൊടുവിൽ ഇത് മുനിസിപ്പാലിറ്റി ഇതൊരു പൊതു പാർക്കായി, പ്രകൃതി സംരക്ഷണ കേന്ദ്രമായി മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചു. 2013-ലാണ് ഇത് ആരംഭിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഏകദേശം 2015 മാർച്ച് 15-ന് ഇത് ഓപ്പണാക്കി കൊടുത്തത്. അതുപോലെ തന്നെ ഇവിടെ പക്ഷികൾക്ക് കൂട് കൂട്ടാനും അവർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഔട്ട്ഡോർ ക്ലാസ് റൂമുകൾ നടക്കുന്നുണ്ട്. അത് ഇരിക്കാനാണ് ഇഷ്ടംപോലെ ബെഞ്ചുകളൊക്കെ ഉണ്ട്. അതുപോലെ ടൂറിസ്റ്റുകൾക്കാണെങ്കിൽ വന്ന് ഇരിക്കാനും ഭക്ഷണം കഴിക്കാനും അങ്ങനെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചേർന്ന് വളരെ മനോഹരമാക്കിയിട്ടുണ്ട് ഈ പാർക്ക്. ഏകദേശം ഒരു 1-2 മണിക്കൂറോടെ കാണാനുണ്ട്. എനിക്കിത് മൊത്തം കാണാൻ പറ്റിയില്ല, കാരണം അത്രയും നടന്ന് കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാം വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക.